ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു sheera&spicy. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പൈസി ഡിഷുമായിട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റാണത് കഴിക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ സ്പൈസി ആയിട്ടുള്ള ചട്ടിപ്പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെയാണിത്. പക്ഷേ അതിനേക്കാളൊക്കെ എളുപ്പത്തിൽ തന്നെ ഇത് നമുക്കത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കഴിക്കാനാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പാൻ ഇവിടെ നന്നായി ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 സവോള ചെറുതാക്കി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോള പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവോള പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റി കിട്ടുന്നതാണ്. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, മല്ലിയില, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി ഇതെല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് ചിക്കന്, ഒരു 200 ഗ്രാമോളം വരും ചിക്കന് വേവിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചെറുതാക്കി പിച്ചെടുത്തതാണ് ചിക്കന്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്താണ്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ. സോയ സോസ് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. അത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് ചേർത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദ ഞാൻ ചേർത്തിട്ടുണ്ട്. 1 കപ്പ് എന്ന് പറയുമ്പോൾ 250 ml കപ്പാണ് എടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തത് നന്നായിട്ട് അരച്ചെടുക്കാം. 1 കപ്പ് വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് പൗഡർ ചേർക്കുമ്പോൾ നമ്മുടെ ഈ മുട്ടയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ നന്ന്. ഞാനിപ്പോൾ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ബാറ്ററി ഒരു ലൂസിലായിരിക്കണം. ഒരുപാട് ലൂസാകാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. അപ്പം നിങ്ങൾക്ക് വെള്ളം കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അത് പാനിൽ മൊത്തം ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മാവ് റെഡിയാക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. പാന് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മുഴുവനായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് പകുതിയാക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് നമ്മുടെ ഈ ദോശയുടെ മുകളിൽ പകുതിക്ക് വരെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ സൈഡ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് മടക്കി വെക്കണം. ഇനി നമ്മുടെ ചട്ടുകം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ബ്രഷ് എടുത്തിട്ട് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
നമ്മൾ മടക്കി വെച്ച് അതിന്മേൽ തട്ടുന്ന രീതിയിലായിരിക്കണം മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ആ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തീരെ ലോയിലും ഇട്ട് കൊടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പം ഞാൻ ഫില്ലിങ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മടക്കി വെച്ച ഭാഗം അതിൻ്റെ മുകളിലേക്ക് വരണം. എപ്പോഴും നമ്മൾ കൂടുതലുള്ള കട്ടിയുള്ള ഭാഗം കട്ടിയില്ലാത്തതിൻ്റെ മുകളിലേക്കായിട്ട് മടക്കി കൊടുക്കണം. നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മടക്ക് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല സോഫ്റ്റാണ് കേട്ടോ. മറ്റ് ചട്ടുപത്തിരിയേക്കാളൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കഴിക്കാം. ഞാനൊരു പ്ലേറ്റിലേക്കൊരു പീസ് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.